പോലീസ് മിനിയാത് വൈകുന്നേരം നമ്മൾ താമസിക്കുന്നിടത്ത് റോഡിൽ 2 അറബികള് വണ്ടി ഇങ്ങനെ നിർത്തിയിട്ട് സംസാരിക്കുന്നത്. ആ പോലീസുകാരൻ വന്നിട്ട് ബാക്കിൽ ലൈറ്റ് അടിച്ചു. ഒരനക്കവും ഇല്ല, അവര് മൈൻഡ് ആക്കിയിട്ടേ ഇല്ല. അയാൾ ഇറങ്ങിയിട്ട് വന്നിട്ട് 2 ഐഡി മേടിച്ച് ഇന്നലെ വൈകുന്നേരം വരുമ്പോ ഒരു ചങ്ങായി ഒറ്റ കേറലുണ്ട് ട്രാക്കിലേക്ക്. സഡൻലി എന്തോ ഭാഗ്യത്തിന് അടിക്കാണ്ട് രക്ഷപ്പെട്ടു. ഈ സൈഡില് പിന്നെ മറ്റേ ട്രാക്കിൽ വണ്ടി ഇല്ലാത്തോണ്ട് ഞാൻ പെട്ടെന്ന് കട്ട് ചെയ്ത്. അതങ്ങനെ ഇൻഡിക്കേറ്റർ ഇടാണ്ട് കേറും. അതങ്ങനെയല്ല, ഇത്ര അടുത്തുനിന്ന് അവൻ ഒറ്റ കട്ട് ചെയ്യല്. വലിയ ട്രാഫിക് ഒന്നും ഇല്ല ആ സമയത്ത്. അവന്റെ മുന്നിൽ ഒരു ഇതുപോലത്തെ ഒരു മറ്റേ വണ്ടിയുണ്ട്, പഴയ ഐസിന്റെ. ഇവിടെ പിന്നെയും കുഴപ്പമില്ല. റിയാദിലാണ് ഭയങ്കര പ്രശ്നം. അവരവിടെ റൗണ്ട് ബോട്ടില്, ഇപ്പൊ നമ്മള് റൗണ്ട് ബോട്ടിൽ കയറിയാണെങ്കിൽ നമ്മള് പോയിട്ടാകുമ്പോഴല്ല മറ്റവൻ കേറൂലോ. ഇതങ്ങനെയല്ല, അടിച്ചു വരും അതേ സ്പീഡില്. റൗണ്ട് ബോട്ടിൽ വണ്ടി നിർത്തി കൊടുക്കുന്ന ഞാൻ വണ്ടി നിർത്തി കൊടുക്കല മറ്റവർക്ക്, അവന് പോകാൻ വേണ്ടിട്ട്, ആ വരുന്നവന്. അതാ രസം. എന്നിട്ട് അവര് ഓർണടിച്ചിട്ടാ പോവാ. അതാ നമ്മളെ ഓർണടിക്കണ്ട, അവനെ ഓർണടിക്കും. നീയാണ് വണ്ടി നിർത്തുന്നിട്ട്. ഇവനും കൊടുത്തിട്ടുണ്ട് മൺസൂണോട് പറഞ്ഞവരോ പിന്നെ അന്ന് ലീവിന് വെച്ചപ്പോ നീ പോയിട്ടില്ല പോവാൻ പറഞ്ഞപ്പോ ഇനി ഇവിടെ നിന്ന് ലീവില്ല. ആയിക്കോട്ടെ, കുറച്ച് വിളിക്കാം. പറയുന്നത് ഫസ്റ്റില് ഞാൻ വരുമ്പോൾ ഒരു 25 ഒരു റിയാലിന് നമുക്ക്. ഹലോ രാവിലെ പണിയില്ല, നിങ്ങളെ ഉറങ്ങല. എന്താ എനിക്കോട്ടെ എത്ര മണിക്ക് പോകുന്നു? ഇത് ഞാൻ നെറ്റ് ക്യാമറ ഫ്രീ കൂടെ ഫ്രണ്ടി 65-ന് പിന്നെ 20 GB ഉണ്ട്. 10 അതൊന്ന് 10 500. ആ റൂമിലുണ്ടല്ലോ വൈഫൈ ഉണ്ട്. നല്ല കേട് കാണാം. അത് കണ്ണാട് വീട്ടിലൊക്കെ കൊടുത്ത റിയാദിലുള്ള സ്ഥലത്ത് വാങ്ങിച്ചത്. ഇന്ത്യാസിനൊന്നുമില്ലല്ലോ. ഇന്ത്യാസ് പോവും അടുത്ത ആഴ്ച. ഇന്ത്യാസ് ഉണ്ടല്ലോ. ഇതാരാ? അതെയോ? അവരെന്ത് വെക്കേഷൻ വന്നോ?
ക്രിസ്തോഫര. ആ അല്ല, അയാൾ ഇവിടെ, അയാൾ ഇന്ത്യസ് നന്നായി പറഞ്ഞത്.